നമസ്കാരം. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാർക്ക് പങ്കില്ല അല്ലെങ്കിൽ അവരെ പ്രതിചേർക്കാൻ കഴിയില്ല എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചില സംശയങ്ങൾ അവശേഷിക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഈ വിവാദം ഈ നാട്ടിൽ ഉണ്ടാകുമ്പോഴും അത് സംബന്ധിച്ച മാധ്യമ വാർത്തകൾ പുറത്തു വരുമ്പോൾ സാഹചര്യവും അല്ലെങ്കിൽ ഈ കേസിന്റെ പരിസരവുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ ബി ജെ പി നേതാക്കന്മാർക്കെല്ലാം ഇതുമായി ബന്ധമുണ്ടെന്ന സാമാന്യ യുക്തിയിൽ നോക്കുന്ന ഏവർക്കും ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതിൽ തെളിവില്ല എന്ന് ഇപ്പോൾ അന്വേഷണ സംഘം പറഞ്ഞു വെക്കുമ്പോൾ എന്തൊക്കെയോ ചില മിസ്റ്റേക്കുകൾ ഉണ്ടെന്ന് സാധാരണക്കാരൻ സംശയിച്ചാൽ അവനെ കുറ്റം പറയാൻ പറ്റില്ല. സാധാരണക്കാരൻ അത്തരത്തിൽ സംശയിക്കാൻ സാഹചര്യം ഒരുക്കിയിരിക്കുന്നത് ഇത്രയും ദിവസം എന്താണോ പോലീസ് പറഞ്ഞുകൊണ്ടിരുന്നത് പെട്ടെന്ന് കഴിഞ്ഞ ദിവസം എറണാകുളം ഹൈക്കോടതിയിൽ കൊടുത്ത ഒരു റിപ്പോർട്ടാണ് ചില സംശയങ്ങൾക്ക് വഴി തുറന്നിരിക്കുന്നത്. അതായത് കുറേയേറെ പേരെ ചോദ്യം ചെയ്തു, കുറേയേറെ പേരെ വിളിച്ചു വരുത്തി, എന്നിട്ട് അവരിൽ നിന്നെല്ലാം മൊഴിയെടുത്തതിന് ശേഷവും ഇവരുടെ ഫോൺ രേഖകളെല്ലാം പരിശോധിച്ചതിന് ശേഷവും ഈ നേതാക്കന്മാർക്ക് ഇതിൽ ബന്ധമുണ്ടെന്നതിന് തെളിവ് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ചിപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു എന്ന സൂചനയാണ് പുറത്തുവരുന്നത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്? അത് ശരിയാകത്തില്ല. കാര്യം ബി ജെ പി നേതാക്കന്മാരെ സംബന്ധിച്ച് ഇതിൽ പങ്കുണ്ടോ ഇല്ലയോ എന്നതല്ല വിഷയം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തി പറഞ്ഞിരുന്നു. അതായത് ഇതുമായി ബന്ധപ്പെട്ട് പല പ്രമുഖരും പുറത്താണ്, അവരുടെ രാഷ്ട്രീയം പറഞ്ഞില്ലെങ്കിൽ പോലും ഈ പണം എന്തിനു വന്നു, ആർക്കു വേണ്ടി വന്നു, ഇത് സംബന്ധിച്ച് കണ്ടെത്തേണ്ടതുണ്ട് എന്നും കോടതി പറഞ്ഞിരിക്കുകയാണ്. പോരാത്തതിന് ഈ പണം നഷ്ടപ്പെട്ടതിന് ശേഷം കോടതിയെ സമീപിക്കാൻ വൈകിയതും ചില സംശയങ്ങൾക്കിടെയാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് കൃത്യമായി ബോധ്യപ്പെട്ടൊരു കാര്യമാണ്, ഈ പണം കണക്കില്ലാതെ കൊണ്ടുവന്നതാണ്, നഷ്ടപ്പെട്ടതിന് ശേഷം ബി ജെ പി നേതൃത്വത്തെ എല്ലാം വിളിച്ചതിന് ശേഷം 3 ദിവസം വൈകി പരാതി കൊടുക്കുന്നു. പരാതി കൊടുത്തത് നഷ്ടപ്പെട്ട വ്യക്തിയല്ല, ഡ്രൈവറെ കൊണ്ട് കൊടുപ്പിച്ചു. ഇത്തരത്തിൽ പല കള്ളക്കളികളും നടത്തിയതിന് ശേഷം തിരഞ്ഞെടുപ്പ് ഫണ്ടുമായി ബന്ധപ്പെട്ട് വന്ന പണം നഷ്ടപ്പെട്ടു എന്ന് ചില മാധ്യമങ്ങൾ ചില അന്വേഷണ ഉദ്യോഗസ്ഥർ കൃത്യമായി പറയുമ്പോൾ ഇത് ആരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ ഇതിൽ ചില തിരിമറി അല്ലെങ്കിൽ ഒത്തുകളി നടക്കുന്നുണ്ടോ എന്ന് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ അവർ പറയുന്നതിനോടൊപ്പം നിൽക്കേണ്ടി വരേണ്ട ഒരു സാഹചര്യമാണ് ഈ നാടിനുള്ളത്. അതായത് ഈ രാഷ്ട്രീയത്തിൽ ഒത്തുകളിയൊക്കെ ഉണ്ടോ എന്ന സംശയം ജനിപ്പിക്കുന്നതാണ്. നേരത്തെ തന്നെ കോൺഗ്രസിന്റെ നേതാക്കന്മാരിൽ പലരും പറഞ്ഞിരുന്നു ചില അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ ഫലമായിട്ട് ചിലപ്പോൾ ഈ കേസ് തേഞ്ഞുമാഞ്ഞു പോകാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും അണ്ടർസ്റ്റാൻഡിംഗ് ഈ വിഷയത്തിലുണ്ടോ എന്ന് സംശയിക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുകയാണ്. കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കൾ നടത്തിയിട്ടുള്ള ചില വാർത്താ സമ്മേളനങ്ങളിൽ തന്നെ അബദ്ധങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടവർ. അത് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞു വെച്ച വാചകങ്ങളിൽ പോലുമുണ്ട്. അതൊരു ശവപ്പറമ്പുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളാണ്. ആ പരാമർശങ്ങൾ നൽകുന്ന സൂചന എന്തെന്നാൽ ധർമ്മരാജനെ വെള്ളപൂശാനായിട്ട് ഇവർ ശ്രമം നടത്തി, സുനിൽ നായിക്കിന് വെള്ളപൂശാൻ ഇവർ ശ്രമം നടത്തി, ഇവർക്കൊന്നും ഇതിൽ ബന്ധമില്ല. അതായത് പരാതിക്കാരന്റെ ഫോൺ നമ്പർ ട്രേസ് ചെയ്തിപ്പോൾ കുറെ പേരെ വിളിച്ചു വരുത്തി ബി ജെ പി നേതാക്കന്മാരെ അവഹേളിക്കാൻ ശ്രമിച്ചു എന്നാണ് പറയുന്നത്. പരാതിക്കാരൻ കൃത്യമായി മനസ്സിലാക്കുക, ധർമ്മരാജനല്ല, ധർമ്മരാജന്റെ ഡ്രൈവറാണ്. ഡ്രൈവറിന്റെ പരാതി പരിഹരിച്ചാണ് കേസ് ഇത്രത്തോളം മുന്നോട്ട് പോയിട്ടുള്ളത്. ആ മുന്നോട്ട് പോയി പല നേതാക്കന്മാരിലേക്കും അന്വേഷണം ചെന്നെത്തിപ്പെട്ടതിന് ശേഷം പലരും കുടുങ്ങുമെന്ന സാഹചര്യം എത്തിയപ്പോൾ പെട്ടെന്ന് അന്വേഷണ സംഘത്തിന്റെ മലക്കം മറിച്ചിൽ എന്തൊക്കെയോ സംശയത്തിന് വഴി തുറന്നിട്ടുണ്ട്. ആ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടാനുള്ള ഉത്തരവാദിത്തം ഈ നാട്ടിലെ നിയമവ്യവസ്ഥയ്ക്കുണ്ട്. അങ്ങനെ ഇത്രയും വലിയൊരു കുഴൽപ്പണം ഈ നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം അതിലൊരു ബി ജെ പി പ്രവർത്തകനായ ധർമ്മരാജനും ഒരു സുനിൽ നായിക്കും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചില തട്ടിപ്പറിച്ചു കൊണ്ടുപോയ പ്രതികൾ മാത്രമല്ല ഈ കേസിൽ ശിക്ഷിക്കപ്പെടേണ്ടത്. ഇത് മഞ്ഞുമലയുടെ ഒരു അഗ്രം മാത്രമാണ് ഈ ധർമ്മരാജൻ എന്നൊക്കെ പറയുന്നത്. ഇതിന്റെ യഥാർത്ഥ പ്രതികൾ എവിടെയുണ്ടോ അവരാണ് ഈ ജനത്തിന്റെ മുന്നിൽ എത്തിപ്പെടേണ്ടത്. ഈ നാട്ടിൽ ഇത്രയും പണം തെരഞ്ഞെടുപ്പ് വേളയിൽ എന്തിനു കൊണ്ടുവന്നു? കൊണ്ടുവന്നതിന് ശേഷം അത് റോബറി നടക്കുമ്പോൾ അത് അറിയിക്കാൻ വേണ്ടി വിളിക്കുന്നത് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ, പോലീസ് സ്റ്റേഷനിൽ പോലുമല്ല. പിന്നീട് കോടതിയിൽ ചെന്ന് പറയുകയാണ് ഈ പണത്തിനെല്ലാം രേഖകളുണ്ട്, ഇത് റിയൽ എസ്റ്റേറ്റ് ഇടപാടിന് കൊണ്ടുവന്ന പണമാണെന്ന് ധർമ്മരാജനെ കൊണ്ട് പറയിക്കുന്നു. ആ ധർമ്മരാജനെ പിന്നീട് കേന്ദ്രമന്ത്രി സപ്പോർട്ട് ചെയ്യുന്നു. ഇത്തരത്തിൽ പല നാടകങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ട് ഈ നാട്ടിലെ ആൾക്കാരുടെ സാമാന്യ യുക്തിയെ ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിലേക്ക് ഒരു കേസിനെ വഴിതിരിച്ചു കൊണ്ടുപോകുമ്പോൾ ഇവിടുത്തെ അന്വേഷണ സംഘം കഴിവുകെട്ടവരാണ്. അവരോടൊപ്പം ചേർന്ന് ചിലരെ രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയോ എന്നത് സംബന്ധിച്ച് പ്രതിപക്ഷം ഇപ്പോൾ ആരോപണം ഉന്നയിച്ചാൽ പോലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാക്കന്മാരുടെ പങ്ക് പകൽ പോലെ വ്യക്തമാണ്. കാര്യം എന്തുകൊണ്ട് ധർമ്മരാജൻ ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് അദ്ദേഹത്തിന്റെ ഫോൺ ടാപ്പ് ചെയ്തിട്ടുണ്ട്? ഈ കേസുമായി ബന്ധപ്പെട്ട് ധർമ്മരാജന്റെ മൊഴിയിലും ആലപ്പുഴ ജില്ലാ ട്രഷററായ കർത്തയുടെ മൊഴിയും എല്ലാം പരിശോധിച്ചാൽ ഇവർക്കൊന്നും ഈ പണത്തിൽ പങ്കില്ല എന്ന് പറയുന്നു. പക്ഷേ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ സാമഗ്രികൾ കൊണ്ടുവന്ന ഒരു വ്യക്തി, അവർ എടുത്തുകൊടുത്ത മുറിയിൽ കഴിഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന്റെ വണ്ടി മറ്റൊരാൾ ആക്രമിച്ച് പണം പിടിച്ചെടുക്കുമ്പോൾ ഈ പറയുന്ന നേതാക്കന്മാർക്കെല്ലാം
പങ്ക് ഇല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇത് അരിയാഹാരം കഴിക്കുന്ന ഒരു വ്യക്തി പോലും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് കേരളത്തിലെ പോലീസ് സംവിധാനം മനസ്സിലാക്കിയാൽ അവരുടെ വിശ്വാസ്യത നിലനിർത്താൻ അത് നന്നായിരിക്കും.